രാജസ്ഥാനിലെ ജോധ്പൂരിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം. ഏറ്റുമുട്ടിയവരെ പോലീസ് ലാത്തിചാർജ് നടത്തി പിരിച്ചുവിട്ടു. മതചിഹ്നങ്ങളുള്ള പതാക ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് ഇന്നലെ ഇവിടെ ഏറ്റുമുട്ടൽ ഉണ്ടായത്. പ്രദേശത്ത് ഇന്റർനെറ്റ് ബന്ധവും വിച്ഛേദിച്ചിരിക്കുകയാണ്. റോബിൻ മാത്യു ചേരുന്നു. റോബിൻ, എന്താണ് ജോധ്പൂരിൽ ഉണ്ടായത്? ജോധ്പൂരിലെ ജാലോൽപുരി ഗേറ്റിന് സമീപം ഇന്നലെ രാത്രിയോടെയാണ് സംഘർഷമുണ്ടായത്. മതചിഹ്നങ്ങളുള്ള പതാക ഉയർത്തുമായി ബന്ധപ്പെട്ട് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് രാവിലെയും വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടായത്. എന്നാലും ഈ ഏറ്റുമുട്ടലിനിടെ കല്ലേറ് നടക്കുകയും അതിൽ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. സ്ഥലത്തിപ്പോൾ എന്തായാലും സ്ഥിതി നിയന്ത്രണ വിധേയമാണ് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ തന്നെ വലിയ പോലീസ് സന്നാഹമുണ്ട്. ഒപ്പം തന്നെ ഈ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് വീണ്ടും കൊണ്ടുപോകുമെന്നുള്ളൊരു സംശയം കണക്കിലെടുത്ത് ഇൻ്റർനെറ്റ് ബന്ധവും വിച്ഛേദിക്കുന്നുണ്ട്. പരശുരാം ജയന്തിയും ഒപ്പം തന്നെ ഈദ് ആഘോഷങ്ങളും നടക്കുന്ന സാഹചര്യത്തിലാണ് ഇതിനിടയിൽ ഒരു വലിയ സംഘർഷവും ഉണ്ടായത്. എന്തുകൊണ്ട് സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹം തന്നെ ഇപ്പോഴും തുടരുകയാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റിയത് സാരമുള്ളതല്ല എന്നാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്തായാലും വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാവുന്നതേ ഉള്ളൂ. ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന സംഘർഷത്തിന് ശേഷം തന്നെ ആളുകളെ കുറേയൊക്കെ സംഘർഷക്കാരെ സ്ഥലത്തുനിന്ന് പിരിച്ചുവിടാൻ പോലീസിന് കഴിഞ്ഞിരുന്നു. ഇന്ന് വീണ്ടും പുലർച്ചെ ചില രണ്ട് വിഭാഗങ്ങളിലുള്ള ആളുകൾ വീണ്ടും സംഘടിച്ചെത്തുകയും തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടാവുകയും കല്ലെറിയുകയും എല്ലാം ചെയ്തതാണ് വീണ്ടും വലിയ പ്രശ്നങ്ങളിലേക്ക് പോയത്. ഇപ്പോഴെന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പ്രശ്നങ്ങളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ശ്രാവൺ ശരി. റോബിൻ, വടക്കേ ഇന്ത്യയിൽ നിന്ന് തുടരെ കേൾക്കുന്ന നല്ല വാർത്തകളല്ല. ഇത്തവണ സംഘർഷമുണ്ടായിരിക്കുന്നത് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ രാജസ്ഥാനിലെ ജോധ്പൂരിലാണ്. റോബിനാണ് വിശദാംശങ്ങൾ നൽകിയത്.